Hello, let's have a nice experience. Through this class, we are discussing about our first chapter, relations and functions. Actually, this is an extension of first chapter which we learned in our first year class. Here, we are taking two different sets, A and B. A is equal to set 1, 2, 3, 4. B is equal to set 0, 2, 3, 8, 10, 15. We have learned that A cross B is equal to set 1, 2, 3, 4 cross set 0, 2, 3, 8, 10, 15. Clear? Eginne nammal idu cross cheyyune? 1, 0, 1, 2. 1, 3, 1, 8, 1, 10, 1, 15, right? Then 2, 0, 2, 2, 2, 3, 2, 8, 2, 10, 2, 15, right? Then 3, 0, and so on, and finally we have obtained what? 4, 15. When we count these elements, we will get 24. That is, number of elements in A cross B is what? 24. What is the number of elements in the set A? That is 4. 1, 2, 3, 4. B low 6. 4 and 6 multiple chamber. 4 under 6, 24. 4 under 6, 24. Now, results. That is n of a cross b. A cross b is a number. N of a cross b means what? N of a into n of b. This is the first year. It is clear. It is clear. It is clear. A cross b. The numbers and properties are clear. Then I am taking a small set from this big set. Here there are 24 elements and I am selecting particular elements to form a particular set. That is this one. Set R. It is named as set R. In the set R, I am 1, 0. That is why I am not going to do it. 2, 3. I am going to do 3, 8. 3, 8. I am going to do 4, 15. I am going to set it perform. We have a choice. R is equal to set 1, 0, 2, 3, 3, 8, 4, 15. Now, 1, 0. This first element is 1, which is represented by x. X axis is denoted by Cartesian point or another way. This is 0 and y. First element is x, second element is y. That is 2, 3. That is, this 2 is x, 3 is y. 3, 8, 4. Now, this is 24 elements. I have a subset form. Well, subset is the first element. Subset is a part of that set. That set is a part. ഇതിനകത്തുള്ളത് മാത്രം അല്ലേ ഇതിനകത്തുള്ള കുറച്ച് എലമെൻസിനെ ഞാൻ ഇങ്ങോട്ട് മാറ്റി എഴുതി അതിന് ഞാൻ R എന്ന് പേര് കൊടുത്തു. ഇനി എന്തുകൊണ്ടാണ് ഞാൻ ഈ എലമെൻസ് മാത്രം എടുത്തത്? അപ്പോൾ അതിനെന്തോ ഒരു പ്രോപ്പർട്ടി ഉണ്ടാവും അല്ലേ. ഈ 1 ഉം 0 ഉം തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടാവും. അതുപോലെ 2, 3 ദേർ ബൈ എക്സിസ്റ്റ് എനി ടൈപ്പ് ഓഫ് റിലേഷൻ. ദാറ്റ്സ് അവർ ഹെഡിങ് റിലേഷൻസ്. ആൻഡ് 3 and 8 have any type of relation. Appo idu thammil undavu. Appo nammal clear ayi sradhichu nokkiyale this zero ennu parnal this zero means 1 square minus 1 angana aa property ellathile kaana 1 in the square. Square of 1 is 1 itself minus 1. 1 minus 1 0. Square of 2 is what? 4. Minus 1 3. Square of 3 9, minus 1, 8. Square of 4, 16. Minus 1, 15. So, x in a square aki, I not the 1 minus 8, we will get what? 0, y. Like, x square minus 1. Minus slide now. So, this set is the roster formula. First year level, roster formula is the set. This is set builder form. This is the story. Set builder formula convert.
this set is equal to R is equal to set of the form x comma y, x comma y, x comma y. So R is equal to set of the form x y such that this x can be seen in A and this y can be seen in this P. Alle x A ilulla element aayikum, y B ilulla element aayikum. That is x must be belonging to A. And similarly, y is belonging to B. But that is the condition. X in the first number is A. Then the second number must be belonging to B. X belongs to A, Y belongs to B. Then this is our condition main. It is very important. Y is equal to what? X square minus 1. That's what we are saying. So, now I have to add the elements in a particular property. That property is Y is equal to X square minus 1. And this set is named as R, which is called a type of relation. Angana nam relation nu parannaru formulake ettittundu. Appo endokke padichu nammal cross product aanu padichu, number of elements, number of property with number of elements, that is n of a cross b is equal to n of a into n of b. Then എങ്ങനെയാണ് റിലേഷൻ ഫോം ചെയ്യുക അത് നമ്മളിപ്പോൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത റിലേഷൻ ഇതുപോലെ റെപ്രസെൻറ്റ് ചെയ്യാം. ആരോ ഡയഗ്രാം, റിലേഷൻ ആർ ഫ്രം എ ടു ബി. എ മീൻസ് സെറ്റ് 1, 2, 3, 4, ബി 0, 2, 3, 8, 10, 15. സോ 1, 0, 2, 3, 3, 8, 4, 15. ഇങ്ങനെ എയറോ മാർക്ക് യൂസ് ചെയ്തിട്ട് എയറോ ഡയഗ്രാമിലൂടെ ഒരു റിലേഷനെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ക്വസ്റ്റൻ എക്സാമ്പിൾ നോക്കാം. സെയിം സെറ്റ് തന്നെ എടുക്കാം, എയും ബിയും. ഒരു റിലേഷൻ എടുക്കാം, നേരത്തെ ആർ എന്ന് പറഞ്ഞുകൊണ്ട് നോ വി ആർ ടേക്കിംഗ് അനദർ റിലേഷൻ ആർ 1. ഹിയർ 1 ഈസ് മാപ്ഡ് വിത്ത് 0. 1, 0, 2, 0, 3, 0, 3, 2, 4, 0, 4, 2, 4, 3. ഇതുപോലെ നമ്മൾ ഏറോ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 1, 0, 2, 0, 3, 0, 3, 2, 4, 9, 4, 0, 4, 2, 4, 3. ഇതുപോലെ ഒരു സെറ്റ് നമ്മൾ റിലേഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്താ ഇതിൻ്റെ പ്രോപ്പർട്ടി? 1, 0, 2, 0, 3, 0, അങ്ങനെ പോകുന്നുണ്ടല്ലേ. അപ്പോൾ ഫസ്റ്റ് എലമെൻറ്റ് ഈസ് ബിഗ്ഗർ ദാൻ സെക്കൻഡ്. 1 വലുത്, 0 ചെറുത്. 2 ഈസ് ഗ്രേറ്റർ ദാൻ 0. 3 ഈസ് ഗ്രേറ്റർ ദാൻ 0. അങ്ങനെ നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റും. 4 ഈസ് ഗ്രേറ്റർ ദാൻ 3. 4 ഈസ് ഗ്രേറ്റർ ദാൻ 2. അങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ആ റിലേഷൻ എങ്ങനെ നമുക്ക് ഈ പറയുന്ന സെറ്റ് ബിൽഡർ ഫോമിലേക്ക് കൊണ്ടുവരാൻ പറ്റും? ആർ 1 ഈസ് എ സെറ്റ് of the form x y. First പറഞ്ഞത് x, പിന്നെ പറഞ്ഞത് y. അത് നേരത്തെ പറഞ്ഞ പോലെ x y such that x is belonging to A. x A ആയിട്ടുള്ളത് അല്ലേ, ഇതിൽ x A ആയിട്ടുള്ളത്. സിമിലർലി y is belonging to B. പിന്നെ പ്രോപ്പർട്ടി എന്താ? x is greater than y. x y നെക്കാളും വലുതാണ്. x is greater than y. So this is another example for a relation. Okay, ഇതുപോലെ നമുക്ക് പല പല റിലേഷൻസ് എടുക്കാൻ പറ്റും. അനദർ റിലേഷൻ ആർ 2 ഇസ് ഡിഫൈനിങ് ഫ്രം ദ സെറ്റ് എ ടു ബി. വേറെ സെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 1, 3, 2, 5, 3, 7, 4, 9. അപ്പോൾ റോസ്റ്റർ ഫോമിൽ ഇതുപോലെ കാണിക്കാൻ പറ്റും. അതിൻ്റെ പ്രോപ്പർട്ടി നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ 1, 3, 2, 5. അപ്പോൾ 1, 3 എന്ന് പറയുമ്പോൾ 1 ഉം 3 തമ്മിലുള്ള റിലേഷൻ ഇസ് വാട്ട്? 1 ഡബിൾ ആക്കിയാൽ എന്തായി? 2 ആയി. എന്നിട്ട് 1 ആഡ് ചെയ്താൽ 3. But double of this 1 plus 1. അങ്ങനെ ഈ സെക്കൻഡ് കിട്ടും. നമ്മൾ കൂടെ വായിക്കും. 4 ഡബിൾ മീൻസ് 8 പ്ലസ് 1 9 ആവും. ഓക്കെ, അതേപോലെ 3 ഡബിൾ മീൻസ് 6 പ്ലസ് 1 7 ആവും. അപ്പോൾ എല്ലാവർക്കും ആ പ്രോപ്പർട്ടി കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലെ എഴുതാൻ പറ്റും. ആർ ടു ഈസ് ഈക്വൽ ടു സെറ്റ് എക്സ് വൈ സച്ച് ദാറ്റ് എക്സ് ബിലോങ്സ് ടു എ, വൈ ബിലോങ്സ് ടു ബി, വൈ ഈസ് ഈക്വൽ ടു എക്സ് പ്ലസ് 1. അപ്പോൾ ഈ പറഞ്ഞ ആരോ ഡയഗ്രാമിലെ റിലേഷൻ നമ്മൾ സെറ്റ് ബിൽഡർ ഫോമിലൊക്കെ മാറ്റിയിട്ടുണ്ട്. റോസ്റ്റർ ഫോമിൽ സിമ്പിളായിട്ട് ഇങ്ങനെ ബ്രാക്കറ്റ് യൂസ് ചെയ്ത് സെറ്റ് ഫോം പോലെ എഴുതുന്നത്. അതേപോലെ
another set R3 ഇതെ അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് സെറ്റുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും അല്ലേ ഇനി ഗൂഗിൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ സെറ്റ് എ മീൻസ് എ ബി സി ഡി ഉണ്ട് സെറ്റ് ബിയിൽ ഇ എഫ് ജി ഉണ്ട് ഇങ്ങനെ ഏറെ മാർക്ക് യൂസ് ചെയ്തിട്ട് മാർക്ക് ചെയ്യാം അപ്പോൾ ഡിഫറൻറ്റ് സെറ്റ് ക്യാൻ ബി ഫോർമഡ് ഇൻ ഡിഫറൻറ്റ് മാനേഴ്സ് ഇപ്പോൾ എ ബി സി ഡി ഇവർ ഡി ഈസ് നോട്ട് മാപ്പഡ് വിത്ത് എനി ഓഫ് ദ എലമെൻറ്റ്സ് ഇൻ സെറ്റ് ബി അങ്ങനെയാവാം ഡിയിൽ നിന്ന് ഏറെ മാർക്ക് പോകണം നിർബന്ധമൊന്നുമില്ല ഇതുപോലെ എല്ലാത്തിൽ നിന്നും വേറെ മാർക്ക് പോകണം നിർബന്ധമൊന്നുമില്ല എപ്പോഴും നമുക്കൊരു സെറ്റിനെ സെറ്റിൻ്റെ അകത്തു നിന്ന് സെറ്റൊക്കെ കാണുന്ന അതിൻ്റെ റിലേഷൻ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഫോം ചെയ്യാം അപ്പോൾ ഇതുപോലെ പർട്ടിക്കുലർ കണ്ടീഷൻ കിട്ടുമായിരിക്കും ചിലപ്പോൾ അങ്ങനെ കിട്ടണമെന്നില്ല അതെല്ലാം നമ്മുടെ ചോയ്സാണ് അപ്പോൾ റിലേഷൻ നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും ഫോം ചെയ്യാൻ വേണ്ടി പറ്റും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത അതുപോലെ ഇതൊക്കെ റിലേഷൻസാണ് റിലേഷൻ ആർ ഫൈവ് ആർ സിക്സ് ആർ സെവൻ അങ്ങനെ ഇഷ്ടംപോലെ എടുക്കാം ആർ ഫൈവ് നോക്കൂ സെറ്റ് എ സെറ്റ് ബി ഏറെ വർക്ക് പോകുന്നുണ്ട് എ ഈസ് മാപ്ഡ് വിത്ത് വൺ ഓഫ് ദ സെറ്റ് ബി ബി ഈസ് മാപ്ഡ് വിത്ത് ഫോർ ഓഫ് സെറ്റ് ബി അങ്ങനെ കാണാം സി ടു ആയിട്ട് മാപ്പ് ചെയ്യുന്നു ഡി ത്രീ ആയിട്ട് മാപ്പ് ചെയ്യുന്നു അപ്പോൾ ഹൗ ഡു വി ഡിഫൈൻ ദിസ് റിലേഷൻ ആർ ഫൈവ് ഈസ് ഈക്വൽ ടു സെറ്റ് എ വൺ ബി ഫോർ സി ടു ആൻഡ് ഡി ത്രീ ഇങ്ങനെ നമുക്ക് ഈ സെറ്റിൻ്റെ റോസ്റ്റർ ഫോമിൽ ഡിഫൈൻ ചെയ്യാൻ പറ്റും അപ്പോൾ ഏറോ മാർക്കിലുള്ളതിന് സെറ്റ് ബിൽഡർ ഫോമിൽ എങ്ങനെയാണ് കാണുന്നത് സെറ്റ് ബിൽഡർ ഫോമിൽ ആ പർട്ടിക്കുലർ റിലേഷൻ നമ്മൾ സ്പെസിഫൈ ചെയ്യണം നേരത്തെ പറഞ്ഞ പോലെ ടു എക്സ് പ്ലസ് വൺ അല്ലെങ്കിൽ എക്സ് സ്ക്വയർ മൈനസ് വൺ അങ്ങനെ ഡിഫൈൻ ചെയ്യണം റോസ്റ്റർ ഫോം സിമ്പിൾ ഇത് നോക്കി അങ്ങ് എഴുതിയാൽ മതി അതായത് റിലേഷൻ ആർ സിക്സ് ഇതുപോലെ ആവാം ഇവിടെ വേറെ എലമെൻറ്റ്സ് ഇല്ല അല്ലേ അപ്പോൾ എൻ്റെ അകത്തു നിന്ന് വൺ എ ഈസ് മാപ്ഡ് വിത്ത് വൺ ടു ത്രീ ഫോർ അപ്പോൾ എ എല്ലാവരുമായിട്ടും റിലേഷൻ ഉണ്ട് എൻ്റെ ഒരു റിലേറ്റീവ് ആണ് വൺ അടുത്ത റിലേറ്റീവ്സ് ടു ത്രീ ഫോർ അങ്ങനെയാവാ സെറ്റ് അതിലും പ്രശ്നമില്ല ഇനി ഇതുപോലെയാവാം സി ആർ സെവൻ എ ബി സി ഡി ആണ് സെറ്റ് എയിലുള്ള എലമെൻറ്റ്സ് സെറ്റ് ബിയിൽ വൺ ആണ് എലമെൻറ്റ് സോ എ ഈസ് മാപ്ഡ് വിത്ത് വൺ ബി ഈസ് വിത്ത് വൺ സി വിത്ത് വൺ ഡി വിത്ത് വൺ ആ രീതിയിലും നമുക്ക് റിലേഷൻ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി പറ്റും സി സം മോർ എക്സാമ്പിൾസ് ആർ എയ്റ്റ് ആർ നയൻ ആർ ടെൻ വാട്ട് ഇസ് ആർ എയ്റ്റ് ഇറ്റ് ഈസ് ഡിഫറെൻറ്റ് ഫ്രം സെറ്റ് എ ടു ബി സച്ച് ദാറ്റ് എ ഈസ് മാപ്ഡ് വിത്ത് ഇ ബി എഫ് ആയിട്ട് സി ജി യു ആയിട്ട് ഡി എച്ച് ആയിട്ട് അപ്പോൾ ഇവിടെ ഒരു എലമെൻറ്റ് ബാക്കിയുണ്ട് അതിലും പ്രശ്നമില്ല അപ്പം ഇതെല്ലാം റിലേഷൻ തന്നെയാണ് ആർ എയ്റ്റ് ഈസ് ഓൾസോ റിലേഷൻ ആർ നയൻ ഇങ്ങനെയാവാം ഇവിടെ ബാക്കിയുണ്ട് അപ്പോൾ അതൊന്നുമുള്ള പ്രശ്നമില്ല ഇതുപോലെയാവാം അപ്പോൾ ദീസ് ഓൾ ആർ എക്സാമ്പിൾസ് ഫോർ റിലേഷൻസ് യെസ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റിലേഷൻ്റെ പ്രോപ്പർട്ടിയാണ് സി ആർ എയ്റ്റ് ആൻഡ് ആർ ടെൻ ആർ എയ്റ്റും ആർ ടെണ്ണും തമ്മിലൊരു പ്രോപ്പർട്ടി എന്താ അതിൻ്റെ പ്രോപ്പർട്ടി ആർ എയ്റ്റിൽ ഓൾ എലമെൻറ്റ്സ് ഓഫ് ദ സെറ്റ് എ ആർ മാപ്ഡ് വിത്ത് സം ഓഫ് ദ എലമെൻറ്റ്സ് ഓഫ് സെറ്റ് ബി അങ്ങനെ കാണാൻ പറ്റും എയിലുള്ള എല്ലാ എലമെൻസും ബിയിലുള്ള ചില എലമെൻസുമായിട്ട് മാപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ എ എന്ന ഏറോ മാർക്ക് പോയിട്ടുണ്ട് ഇയിലേക്ക് ബി എന്ന് പോയിട്ടുണ്ട് എഫിലേക്ക് അങ്ങനെ എയിലുള്ള എല്ലാ എലമെൻസിന്നും ബിയിലേക്ക് നമ്മൾ ഏറോ മാർക്ക് ഡ്രോ ചെയ്തിട്ടുണ്ട് എയിലുള്ളത് മാത്രമേ പറഞ്ഞുള്ളൂ ബി നമ്മൾ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്താ പറഞ്ഞത് എയിലുള്ള എല്ലാ എലമെൻസിന്നും നമ്മൾ ഏറോ മാർക്ക് ബിയിലേക്ക് വരച്ചിട്ടുണ്ട് സിമിലർലി സി എക്സാമ്പിൾ ആർ ടെൻ സെയിം പ്രോപ്പർട്ടി ക്യാൻ ബി സീൻ ഹിയർ എവറി എലമെൻറ്റ് ഓഫ് ദ സെറ്റ് എ ഈസ് മാപ്ഡ് വിത്ത് സം ഓഫ് ദ എലമെൻറ്റ്സ് ഓഫ് ദ സെറ്റ് ബി അങ്ങനെ കാണാൻ വേണ്ടി പറ്റും അല്ലേ എ ഈസ് മാപ്ഡ് വിത്ത് ഇ ബി എഫ് ആയിട്ട് സി ജി യു ആയിട്ട് ഡി ഇ യു ആയിട്ട് അപ്പം നമ്മൾ ബാക്കി ഇതിൻ്റെ ഇതിൻ്റെ ഈ എച്ചിൻ്റെ കാര്യം നമ്മൾ അറിയേണ്ട ആവശ്യമില്ല എയിലുള്ള എല്ലാ എലമെൻറ്റെന്നും ഏറെ മാർക്ക് നമ്മൾ വരച്ചിട്ടുണ്ട് പക്ഷേ ആർ നയൻ ഈസ് ഡിഫറെൻറ്റ് വിത്ത് ആർ എയ്റ്റ് ആൻഡ് ആർ ടെൻ ഹിയർ എവറി എലമെൻറ്റ് ഓഫ് ദ സെറ്റ് ഈസ് നോട്ട് മാപ്ഡ് വിത്ത് സം ഓഫ് എലമെൻറ്റ്സ് ഓഫ് ദ സെറ്റ് ബി എന്താ കാരണം ഡി ഇവിടെ ഫ്രീ ആണ് ഡിയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല ഏറോ മാർക്ക് ഡി നിന്ന് പോയിട്ടില്ല അപ്പം ഡി ഈസ് ഫ്രീ അപ്പം ആർ എയ്റ്റിനും ആർ നയനും ഉള്ള പ്രോപ്പർട്ടി ആർ നയനിൽ കാണുന്നില്ല സോ ദ റിലേഷൻ ആർ എയ്റ്റ്
and R10 with this property. Anganilla setine we are defining such a relation as function. So R8 and R10 are functions. So when we say two relations or more relations are functions, relation നമ്മൾ പ്രത്യേകിച്ചുള്ള പ്രോപ്പർട്ടി നമ്മൾ കാണണം. അപ്പോൾ ഇതിനകത്ത് എവറി എലമെൻ്റ് ഓഫ് ദ സെറ്റ് എ മസ്റ്റ് ബി മാപ്ഡ് ടു സം ഓഫ് എലമെൻ്റ്സ് ഓഫ് സെറ്റ് ബി. ദ പ്രോപ്പർട്ടി, ദ സെയിം പ്രോപ്പർട്ടി കാൻ ബി സീൻ ഹിയർ ഇൻ ആർ ടെൻ ഓൾസോ. അല്ലേ, അതേപോലെ നോ എലമെൻ്റ്സ് ഓഫ് സെറ്റ് എ ഷുഡ് ബി മാപ്ഡ് വിത്ത് മോർ ദാൻ വൺ എലമെൻ്റ്സ് ഓഫ് സെറ്റ് ബി. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എന്ത് പറയും, എന്ന് ഏറോ മാർക്ക് ഇയിലേക്ക് പോയിട്ടുണ്ട്, എന്ന് വേറൊരു ഏറോ മാർക്ക് വേറെ അങ്ങോട്ടും പോയിട്ടില്ല. ദാറ്റ്സ് പ്രോപ്പർട്ടി ഈസ് യുണീക്ക്. അല്ലേ, ബിക്ക് ബി എന്ന് പോയത് എന്താണ്, എഫ്. ബി എന്ന ഏറോ മാർക്ക് വേറെ അങ്ങോട്ടും പോയിട്ടില്ല. അപ്പോൾ രണ്ട് പ്രോപ്പർട്ടീസ്, ഈ രണ്ട് പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യുവാണെങ്കിൽ വി വിൽ സേ ദാറ്റ് റിലേഷൻ ഈസ് ഫങ്ഷൻ. അല്ലേ, നമുക്ക് വേണം എന്ന് ഏറോ മാർക്ക് ബിയിലേക്ക് പോകണം, എല്ലാ എലമെൻറ്റ്സും ഏറോ മാർക്ക് ബിയിലേക്ക് പോകണം, എയിലുള്ള ഏതൊരു എലമെൻസ് നിന്നും മോർ ദാൻ വൺ ഏറോ മാർക്സ് പോകാൻ പാടില്ല. അപ്പോൾ ഇതിൽ എയിലുള്ള എല്ലാ എലമെൻസ് നിന്നും പോയിട്ടില്ല, ഡി നിന്ന് പോയിട്ടില്ല. ഇവിടെ എന്ന എല്ലാ എലമെൻസ് നിന്നും ബിയിലേക്ക് ഏറോ മാർക്ക് പോയിട്ടുണ്ട്. ഇതാണ് ഫംഗ്ഷൻ്റെ ഒരു കണ്ടീഷൻ. രണ്ടാമത്തെ കണ്ടീഷൻ എന്താ, എയിലുള്ള ഓരോ എലമെൻസ് നിന്നും ബിയിലേക്ക് ഒന്നിൽ കൂടുതൽ ഏറോ മാർക്ക് വേണ്ട, മോർ ദാൻ വൺ ഏറോ മാർക്സ് ഈസ് നോട്ട് അലൗഡ്. അല്ലേ, മോർ ദാൻ വൺ ഏറോ മാർക്ക് അലൗഡ് അല്ല, ഇതിലും അങ്ങനെയല്ല, ഇതിൽ ഇതിലത്തെ ഫംഗ്ഷൻ അല്ല, ദിസ് ഈസ് എ ഫംഗ്ഷൻ. അപ്പോൾ ഫംഗ്ഷൻ്റെ പ്രോപ്പർട്ടി എന്തൊക്കെയാണ് നമ്മൾ പറയേണ്ടത് നോക്കാം. നമുക്ക് എന്തൊക്കെയാണ് ഫംഗ്ഷൻ്റെ പ്രോപ്പർട്ടി നോക്കാം. സി പ്രോപ്പർട്ടീസ് ഓഫ് എ ഫംഗ്ഷൻ, എ റിലേഷൻ ഫ്രം എ ടു ബി സെറ്റ് ടു ബി എ ഫംഗ്ഷൻ ഇഫ് എവറി എലമെൻറ്റ് ഓഫ് ദ സെറ്റ് എ മസ്റ്റ് ബി മാപ്ഡ് ടു സം എലമെൻറ്റ്സ് ഓഫ് ദ സെറ്റ് ബി. ഇപ്പോൾ എ എന്ന് പറഞ്ഞ സെറ്റിൽ നിന്ന് ബി എന്ന് പറഞ്ഞ സെറ്റിലേക്ക് ഓരോ എലമെൻറ്റിൽ നിന്ന് ഏറോ മാർക്ക് പോകണം. സെക്കൻഡ് പ്രോപ്പർട്ടി, നോ എലമെൻറ്റ്സ് ഓഫ് ദ സെറ്റ് എ ഷുഡ് ബി മാപ്ഡ് വിത്ത് മോർ ദാൻ വൺ എലമെൻറ്റ്സ് ഓഫ് ദ സെറ്റ് ബി. ഇപ്പോൾ എയിലുള്ള ഏതെങ്കിലും ഒരു എലമെൻറ്റിൽ നിന്ന് പോലും ബിയിലേക്ക് മോർ ദാൻ വൺ ഏറോ മാർക്സ് അലോഡ് അല്ല. അപ്പം ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇതും ഫസ്റ്റ് ഇയറിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ്, ഒന്ന് ജനറലൈസ് ചെയ്ത് പറഞ്ഞത് മാത്രം. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇതുവരെ നമ്മൾ പഠിച്ച കാര്യം എന്താ, എന്താണ് സെറ്റ്, അതിനകത്ത് എങ്ങനെ നമ്മൾ ക്രോസ് പ്രോഡക്റ്റ് ഉണ്ടാക്കും, ഹൗ ഡു വി ഡിഫൈൻ റിലേഷൻസ്, ആൻഡ് റിലേഷൻ ക്യാൻ ബി എ ഫങ്ഷൻ ഇഫ് ഇറ്റ് ഹാസ് ടു പ്രോപ്പർട്ടീസ്. ആ ദീസ് പ്രോപ്പർട്ടീസ് ആർ ക്ലിയർലി ഹിയർ, എവറി എലമെൻറ്റ് ഓഫ് ദ സെറ്റ് എ മസ്റ്റ് ബി മാപ്ഡ് ടു സം എലമെൻറ്റ്സ് ഓഫ് സെറ്റ് ബി. അതുപോലെ നോ എലമെൻറ്റ്സ് ഓഫ് സെറ്റ് എ മസ്റ്റ് ബി മാപ്ഡ് വിത്ത് മോർ ദാൻ വൺ എലമെൻറ്റ്സ് ഓഫ് സെറ്റ് ബി. ഈ രണ്ട് പ്രോപ്പർട്ടി നമ്മൾ ഓർക്കണം, റിലേഷൻ ഫങ്ഷൻ ആവാനുള്ള പ്രോപ്പർട്ടിയാണിത്. സി ദർ ആർ സം മോർ ടേബിൾസ് ഹിയർ, സെറ്റ് എ ആൻഡ് സെറ്റ് ബി ക്യാൻ ബി ക്ലിയർലി വിസിബിൾ ഹിയർ. എലമെൻറ്റ്സ് ഓഫ് സെറ്റ് എ ഈസിക്കൽ 0 1 2 3 4, എലമെൻറ്റ്സ് ഓഫ് ബി 0 2 3 5 8. സോ 0 ഓഫ് ദ സെറ്റ് എ ഈസ് മാപ്ഡ് വിത്ത് 0 ഓഫ് ദ സെറ്റ് ബി. അപ്പോൾ 0 മാപ്പ് ചെയ്ത് ഇത് ബിയിലുള്ള 0 ആയിട്ടാണ്. അപ്പോൾ നമ്മളിനി അങ്ങനെ മാപ്പ് ചെയ്തതെന്ന് പറയേണ്ട ആവശ്യമില്ല. ഇമേജ് എന്ന് പറഞ്ഞാൽ മതി. ഇമേജ് ഓഫ് ദിസ് 0 ഈസ് 0, ഇമേജ് ഓഫ് ദിസ് 1 ഈസ് 2, ഇമേജ് ഓഫ് 2 ഈസ് 3, ഇമേജ് ഓഫ് 3 ഈസ് 5, ഇമേജ് ഓഫ് 4 ഈസ് 8. അങ്ങനെ എയിലുള്ള 1 2 3 4 5, ഈ 5 എലമെൻസിനും ബിയിൽ ഇമേജ് ഉണ്ട്. അല്ലേ, 0 ഇമേജ് ആരാ, 1. ഇമേജ് ഓഫ് 1 ഈസ് 2, ഇമേജ് ഓഫ് 2 ഈസ് 3. അങ്ങനെ പറയാം. 0 എത്ര ഇമേജ് ഉണ്ട്, ഓൺലി 1, ദാറ്റ് ഇസ് 0. ഹൗ മെനി ഇമേജസ് ഹാവ് ദിസ് 1, ഓൺലി 1, ദാറ്റ് ഇസ് 2. 2 എത്ര ഇമേജ് ഉണ്ട്, ഓൺലി 1, അല്ലെ, ഒന്നേ ഉള്ളൂ, ദാറ്റ് ഇസ് 3. വാട്ട് ഇസ് ഇമേജ് ഓഫ് 3, ദാറ്റ് ഇസ് 5, ഒറ്റ ഒന്നേ ഉള്ളൂ. 4 ഇമേജ് ആരാ, 8. 8 എന്ന് പറഞ്ഞാൽ ഒരു നമ്പർ മാത്രമേ 4 ഇമേജ് ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യുന്ന പ്രോപ്പർട്ടി, എയിലുള്ള
എല്ലാവരുടെ മനസ്സിലും ബി ലി ഇമേജ് ഉണ്ട് എയില് ആർക്കും മോർ ദാൻ വൺ ഇമേജസ് ഇല്ല സോ ദിസ് ആർ വൺ ഈസ് എ ഫംഗ്ഷൻ ദിസ് റിലേഷൻ ആർ വൺ ഈസ് എ ഫംഗ്ഷൻ ലെറ്റസ് ചെക്ക് വെദർ ദിസ് ആർ ടു എ ഫംഗ്ഷൻ ഓർ ഡോട്ട് ഫംഗ്ഷൻ ആണ് നോക്കാം വാട്ടർ എലമെന്റ്സ് ഇൻ ദ സെറ്റ് പി സീറോ വൺ ടു അഗെയിൻ സീറോ വൺ ഇൻ ലാസ്റ്റ് in the last in last year we had seen that elements of the set need not be repeated setil elements repeat cheyanda avashyamilla appo p endu varna setil how many elements ennu choicha nammal endha parayante 0 1 2 0 1 appo 1 2 3 4 5 elements nu parayavo parayan paadundo illa ethra elements ullu 0 1 2 magam 3 elements ullu സീറോ വൺ ടു ഈ മൂന്ന് എലമെന്റ്സ് മാത്രമേ ഇവിടെ ഉള്ളൂ ഇത് റെപ്പിറ്റേഷൻ ആണ് അപ്പൊ അത് വീണ്ടും കൗണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല അപ്പൊ സീറോ ഇമേജ് ആരാ സീറോ വണ്ണിന്റെ ഇമേജ് ആരാ ഫൈവ് ടൂവിന്റെ ഇമേജ് ആരാ ത്രീ അല്ലേ അപ്പൊ സീറോക്ക് എത്ര ഇമേജ് ഉണ്ട് സീറോക്ക് ഒരു ഇമേജ് സീറോ ഇവിടെ ഉണ്ട് സീറോക്ക് വേറൊരു ഇമേജ് സീറോ ഇവിടെ ഉണ്ടായിരുന്നു സെയിം അല്ലേ അപ്പൊ സീറോക്ക് സീറോ മാത്രമേ ഇമേജ് ഉള്ളൂ വണ്ണിന്റെ ഇമേജ് ആരാ ഫൈവ് വണ്ണിന് വേറൊരു ഇമേജ് ഉണ്ട് ദാറ്റ്സ് ഓൾസോ ഫൈവ് അപ്പൊ ഒന്നിൽ കൂടുതലില്ല സീറോന്റെ ഇമേജ് സീറോ തന്നെയാണ് അല്ലേ വണ്ണിന്റെ ഇമേജ് ഫൈവ് തന്നെയാണ് വേറെ ഇമേജ് അല്ല അപ്പൊ പേരുള്ള എല്ലാ എലമെന്റ്സിനും ഇമേജ് ഉണ്ട് സോ ഫസ്റ്റ് കണ്ടീഷൻ ഈസ് സാറ്റിസ്ഫൈ അല്ലേ അതുപോലെ പേരിലെ ഒറ്റ എലമെന്റിന് മോദാൻ വൺ ഇമേജസ് ഇല്ല സെക്കൻഡ് കണ്ടീഷൻ ഈസ് ഓൾസോ സാറ്റിസ്ഫൈഡ് സോ ആർ ടു ഈസ് എ ഫംഗ്ഷൻ ചെക്ക് വെദർ ആർ ത്രീ ഈസ് ഫംഗ്ഷൻ ഓർ നോട്ട് അല്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാം ഏഴ് എലമെന്റ്സ് വൺ ടു ത്രീ ഫോർ ഫൈവ് ബിയിൽ എലമെന്റ്സ് ഓൺലി ഫൈവ് അല്ലെ ബിയിൽ എത്ര എലമെന്റ്സ് ഉണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എലമെന്റ്സ് ആണോ ബിയിൽ ഉള്ളത് അല്ല എത്ര എലമെന്റ്സ് ഉള്ളേ ഓൺലി വൺ എലമെന്റ് ദാറ്റ് ഇസ് ഫൈവ് അത് ഡിഫറെന്റ് ടൈപ്പിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം സോ ഇമേജ് ഓഫ് വൺ ഇസ് ഫോർ ഫൈവ് വണ്ണിന്റെ ഇമേജ് ഫൈവ് ആണ് വണ്ണിന് എത്ര ഇമേജ് ഉണ്ട് ഓൺലി വൺ ദാറ്റ് ഇസ് ഫൈവ് ടൂവിന്റെ ഇമേജ് ആരാ ഫൈവ് എത്ര എണ്ണം ഓൺലി വൺ ത്രീക്ക് ഓൺലി വൺ ഫോറിന് ഓൺലി വൺ ഫൈവിന് ഓൺലി വൺ സോ ദിസ് ആർ ത്രീ ഈസ് ഓൾസോ എ ഫംഗ്ഷൻ ക്ലിയർ അല്ലേ അപ്പൊ സംശയം വരേണ്ട ആവശ്യമില്ല എല്ലാം ഫൈവ് ഉള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല അപ്പോൾ ആർ ത്രീ ഈസ് ഓൾസോ ഫംഗ്ഷൻ സിമിലർലി സി ആർ ഫോർ എം ആൻഡ് എൻ സെറ്റ് സീറോ വൺ ടു ത്രീ ടു അപ്പോൾ ടു ഈസ് റിപ്പീറ്റഡ് അത് വീണ്ടും കൗണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല സീറോ വൺ ടു ത്രീ അപ്പോൾ എമ്മിന് എത്ര എലമെന്റ്സ് ഉണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഓൺലി ഫോർ എലമെന്റ്സ് എന്നിലോ സീറോ എയ്റ്റ് ത്രീ സിക്സ് എയ്റ്റ് അങ്ങനെ എന്നിലെ എലമെന്റ്സും കാണുന്നുണ്ട് സോ ഇമേജ് ഓഫ് സീറോ ഈസ് സീറോ ഇമേജ് ഓഫ് വൺ ഈസ് എയ്റ്റ് ഇമേജ് ഓഫ് ടു ഈസ് ത്രീ ആൻഡ് എയ്റ്റ് അല്ലേ ടുവിൻ്റെ ഇമേജ് ത്രീ ഉണ്ട് ടുവിൻ്റെ ഇമേജ് എയ്റ്റ് ഉണ്ട് സോ ദിസ് കണ്ടീഷൻ ഈസ് നോട്ട് സാറ്റിസ്ഫൈഡ് അല്ലേ സം element of the set a set m have more than one images to a illa 2 ennu varna element ne more than one image undu 3 um 8 so r4 is not a function similarly r5 what are the elements in r5 x y in x there is only one element which is 2 in set y different elements can be seen 1 2 3 4 so x il etra elements undu only 1 2 maatram appo 2 the image ara image of 2 is 1 2 3 4 but 2 the more than 1 images undu therefore r5 is not a function r6 and image 1 image of b is 1 image of c is 1 image of d is 1 appo first condition and second condition satisfy cheyidante r6 is a function എന്താണ് ഫംഗ്ഷൻ എന്ന് ക്ലിയർ ആയി അല്ലേ റിലേഷൻ ക്യാൻ ബി എ ഫംഗ്ഷൻ വിത്ത് ടു പ്രോപ്പർട്ടീസ് എന്താണ് പ്രോപ്പർട്ടീസ് എവറി എലമെന്റ് ഓഫ് ഫസ്റ്റ് സെറ്റ് മസ്റ്റ് ബി മാപ്ഡ് വിത്ത് സം ഓഫ് ദ എലമെന്റ്സ് ഓഫ് ദ സെക്കൻഡ് സെറ്റ് സിമിലർലി നോ എലമെന്റ്സ് ഓഫ് ദ ഫസ്റ്റ് സെറ്റ് മസ്റ്റ് ബി മാപ്ഡ് വിത്ത് മോർ ദാൻ വൺ എലമെന്റ്സ് ഓഫ് ദ സെക്കൻഡ് സെറ്റ് അങ്ങനെ ഒരു റിലേഷൻ ആ രണ്ട് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുമ്പോൾ വി വിൽ സേ ദാറ്റ് ദ പർട്ടിക്കുലർ റിലേഷൻ ഈസ് എ ഫംഗ്ഷൻ നൗ യു കൻ ചെക്ക് യുവർ നോളജ് ഡിഫറൻറ്റ്
relations are given. There are seven relations. Look at the first relation R. R is defined from set A to B. Elements of A are 1, 2, 3, 4. B elements are given. This is the function. Arrow mark ഓരോ എലമെന്റും പോയിട്ടുണ്ട്. This means what? Each element of the set A is mapped with some elements of the set B. That's clear. 1 arrow mark, 2 arrow mark, 3 arrow mark, 4 arrow mark. അപ്പോൾ എല്ലാത്തിനും arrow mark പോയിട്ട്. So first condition of a function is satisfied. Second, how many images have this one? That's only one, 0. 0 എന്ന് മാത്രമാണ് ഈ 1 ന്റെ ഇമേജ്. 2 ന്റെ ഇമേജ് that is 3, 4 damage, that is 8, that is 1 matter. Now second condition is also satisfied. What is second condition for a function? No elements of this set A should be mapped with more than one element of the set B. Pangana kaanadile ee 1 nu 0 la arrow mark poyittundu 1 nu vera arrow mark kaanadilla agar undengu mathram this one has more than one images in this set B. Therefore, this R is a function. Okay, this R is a function. Look at here. Images of one is only one, that is 0. 2 images 0. Okay, on the yellow. 3 images that is 2 on the yellow. But 4 has 2 different images. 4 and the arrow mark point. Therefore, this relation is not a function. What is R2? That's given. Image of 1 is 3, 2 into the 5, 3 into the 7, 4 into the 9. Left arrow mark over into more than one arrow mark is not seen. So therefore R2 is a function. R3 functional. 4 functional. R4 is a function. Why? A and image E and B image and C and D and L unique and more than one image. Therefore, R4 is a function. But R5 is not a function because what? Element D of the set A is not mapped with a particular element of the set B. D in the arrow mark point. But D ki image illa. Angara badla. Ellathunum arrow mark ponam. Ella elementum image and down. So, D is free with this mapping. Therefore, R5 is not a function. R6 clear alle? Ella athu vera mark povundu. So R6 is a function. R7 error mark povundu. Vache image of a endu vacha different images are there. 1 2 3 4 endu kore error mark povundu. So this relation is not a function. Now we are discussing about different types of functions. This will learn our second year le paada bhagangale serikku thodangunnathu. Different types of functions. Pen okay. One function. Adinte vera penaana injective function. Similarly, onto function, surjective function, many one function. Then combination of these two. One and onto function. That's bijective function, which is very important. Fourth one is very important. But ingane ella karyangalana namukku ini padikkan povunnathu types of functions. See example here, a function. It is a function. Ini namukku relation ennu parayanda avashyamilla. Idu function aanu. Appo function ennu parayumbo idine nerthe paranja two conditions okay irundavum. The conditions A illa ella elements num B image undavanam more than one images undaga paadilla. അപ്പോൾ ആ രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ഇത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല ബിക്കോസ് ദ റിലേഷൻ ഈസ് ക്ലിയർലി സ്പെസിഫൈഡ് ആസ് എ ഫംഗ്ഷൻ. അതായത് F1 ഫംഗ്ഷനിൽ F യൂസ് ചെയ്തിട്ടുണ്ട്. F1 എന്ന് ഞാൻ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. F1 അപ്പം എന്റെ ഇമേജ് 1 ആണ് അണ്ടർ ദിസ് ഫംഗ്ഷൻ. അപ്പോൾ നമ്മൾ ഇനി എന്റെ ഇമേജ് 1 ആണ് ഈ ഫംഗ്ഷനിൽ അങ്ങനെ നീട്ടി പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ എഴുതിയാൽ മതി. F1 of A is equal to 1. F1 of B equal to 4. F1 of C equal to 2. F1 of D equal to 3. അപ്പോൾ അങ്ങനെ നമുക്ക് കാണിച്ചാൽ കുറച്ച് സൗകര്യമായി. അപ്പോൾ എന്താ F1 of A equal to 1 means what? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് F1 of A is equal to 1 means what? Image
of the element small a of the set capital A under the function f1 is 1. Capital A ile element aya small a ku f1 enna function de image aayittu varunathu b illa 1. Similarly f1 of b is 4. F1 of b equal to 4. Angane on difference appo ee 1 ആരുടെ ഇമേജാണ് ഈ വണ്? എൻ്റെ അല്ലേ. ദിസ് വൺ ഈസ് ആക്ടിങ് ആസ് എൻ ഇമേജ് ഓൺലി ഫോർ എ. വേറെ നമ്പറിൽ നിന്ന് വണ്ണിലേക്ക് ആരോ മാർക്ക് വരുന്നില്ല. ടു ഈസ് ദ ഇമേജ് ഓൺലി ഫോർ സി. ത്രീ എന്ന് പറയുന്നത് ഡീൻ്റെ മാത്രം ഇമേജാണ്. ഫോർ എന്ന് പറയുന്നത് ബീൻ്റെ മാത്രം ഇമേജാണ്. എന്താ അതിൻ്റെ അർത്ഥം? ഇതാണ് അതിൻ്റെ മീനിങ്. ഇമേജസ് അല്ല ഇമേജസ്, ഇമേജസ് ഓഫ് ഡിസ്റ്റിങ്ക്ട് എലമെൻറ്റ്സ് ഓഫ് ക്യാപിറ്റൽ എ. ഇമേജസ് ഓഫ് ഡിസ്റ്റിങ്ക്ട് വെർവർ എലമെൻറ്റ്സ് ഓഫ് ക്യാപിറ്റൽ എ അണ്ടർ ദ ഫംഗ്ഷൻ എഫ് വൺ ആർ ഡിസ്റ്റിങ്ക്ട്. ഇങ്ങനെയാണൊരു ഫംഗ്ഷൻ ഉള്ളതെങ്കിൽ ആ ഫംഗ്ഷൻ്റെ പേരാണ് വൺ വൺ ഫംഗ്ഷൻ, അല്ലെങ്കിൽ ഇൻജക്റ്റീവ് ഫംഗ്ഷൻ എന്ന് പറയും. വൺ വൺ ഫംഗ്ഷൻ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ സി ഇവിടെ 1 0 2 3 3 8 4 15 ഇതൊരു ഫംഗ്ഷനാണ് നമ്മൾ നേരത്തെ കണ്ടു. യെസ് ഇറ്റ് ഈസ് എ ഫംഗ്ഷൻ അല്ലേ. ഇമേജ് ഓഫ് 1 0. ഈ 0 ആരുടെ ഇമേജാ? 1-ൻ്റെ. 3 ആരുതാ? 2-ൻ്റെ അല്ലേ. 8 ആരുതാ? 3-ൻ്റെ. 15-ഓ 4-ൻ്റെ. അപ്പോൾ ഇത് വൺ വൺ ഫംഗ്ഷൻ ആണ്. ഇറ്റ് ഇസ് എ ഫംഗ്ഷൻ ആൻഡ് വിത്ത് ദിസ് പ്രോപ്പർട്ടീസ് ഓഫ് ദിസ് ഫംഗ്ഷൻ ഈസ് വാട്ട്? വൺ വൺ ഫംഗ്ഷൻ. ഇതോ ഇതും അങ്ങനെ തന്നെ വൺ വൺ ഫംഗ്ഷൻ അല്ലേ. ഏറെ മാർക്ക് നോക്കിയാൽ മതി. ഇത് വൺ വൺ ഫംഗ്ഷൻ ആണ്. ഇതോ ഇതും വൺ വൺ ഫംഗ്ഷനാണ്. എ എന്ന് ബി എന്ന് സി എന്ന് ഡിയിലേക്ക് വൺ വൺ ഫംഗ്ഷനാണ്. ഇതോ ഇത് വൺ വൺ ഫംഗ്ഷൻ അല്ല. ബിക്കോസ് വാട്ട്? വൺ എന്ന് പറഞ്ഞത് ഇമേജാണ്. ആരെയൊക്കെ? എൻ്റെതും ബീൻ്റെതും സീൻ്റെതും ഡീൻ്റെയും എല്ലാവരെയും ഇമേജാണ് ഈ പറയുന്ന വൺ. സോ ദിസ് ഈസ് എ ഫംഗ്ഷൻ ബട്ട് നോട്ട് വൺ വൺ ഫംഗ്ഷൻ. വൺ വൺ ഫംഗ്ഷൻ എന്താണെന്ന് മനസ്സിലായില്ലേ. സി അനദർ എക്സാമ്പിൾ, എ ഫംഗ്ഷൻ എഫ് ടു ഈസ് ഡിഫൈൻഡ് ഹിയർ. എഫ് ടു ഈസ് എഫ് ടു മീൻസ് വാട്ട്? എ ഫംഗ്ഷൻ ഡിഫൈൻഡ് ഫ്രം ക്യാപിറ്റൽ എ ടു ബി. ഇതാണ് ഫംഗ്ഷൻ. സോ F2 of 1 is A. F2 of 1 is A. എന്താ അതിൻ്റെ മീനിങ്? ക്യാപിറ്റൽ എ എന്ന സെറ്റിലത്തെ എലമെൻ്റായ വണ്ണിൽ എഫ് ടു എന്ന ഫംഗ്ഷനിലുള്ള ഇമേജാണ് എ. ഇമേജ് ഓഫ് ദ എലമെൻ്റ് വൺ ഫ്രം ദ സെറ്റ് ക്യാപിറ്റൽ എ അണ്ടർ ദ ഫംഗ്ഷൻ എഫ് ടു ഈസ് A of the set B. Similarly, F2 of 3 equal to C. അങ്ങനെ അങ്ങനെ പറയാൻ പറ്റും അല്ലേ. ഫിഗർ ഒന്ന് ക്ലിയർ ആണ്. എ ആരുടെ ഇമേജാണ്? 1-ൻ്റെ. പിന്നെയോ വേറെ ആരുതുമില്ല. സോ എ ഈസ് ആക്ടിങ് ആസ് എ ഇമേജ് ഓൺലി ഫോർ 1. ബിയോ ബിയും ഇമേജാണ്. ആരെ? 2-ൻ്റെ. അതുപോലെ 4-ൻ്റെ. അപ്പം നമുക്ക് മനസ്സിലായി എഫ് ടു ഈസ് നോട്ട് 1-1. വൺ വൺ ആണെങ്കിൽ ഈ ബി ചെയ്ത പോലെ പാടില്ല അല്ലേ. പിന്നെ നമ്മൾ സീൻ്റെ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വൺ വൺ അല്ലാന്ന് മനസ്സിലായി. വൺ വൺ എന്താണെന്ന് കൂടുതൽ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ പിന്നെ വൺ വൺ അല്ലെ, പിന്നെ എന്താണിത്? മെനി വൺ. കുറേ ഉണ്ടാവും മെനി വൺ. സോ ബി ഈസ് ദ റീസൺ ഫോർ നോട്ട് ഹാവിങ് ദ പ്രോപ്പർട്ടി ഓഫ് വൺ വൺ ഫംഗ്ഷൻ. അപ്പോൾ ബി ഉണ്ടാക്കിയിരിക്കുന്ന പ്രോപ്പർട്ടിക്ക് പറഞ്ഞ പേരാണ് മെനി വൺ ഫംഗ്ഷൻ. അപ്പം എന്താ ക്ലിയർ ആയി കൊടുത്തിരിക്കുന്നത്? എഫ് ടു ഓഫ് ടു, എഫ് ടു ഓഫ് ടു ഈസ് ബി, എഫ് ടു ഓഫ് ഫോർ ഈസ് ഓൾസോ ബി. സോ ഇമേജസ് ഓഫ് ഡിസ്റ്റിങ്ക്ട് എലമെൻറ്റ് ഓഫ് എ അണ്ടർ എഫ് ടു ആർ നോട്ട് ഡിസ്റ്റിങ്ക്ട് അല്ല, ഡിസ്റ്റിങ്ക്ട് അല്ല. എയിലുള്ള ഡിസ്റ്റിങ്ക്ട് വേറെ വേറെ എലമെൻറ്റ്സിന് ബിയിൽ ഡിസ്റ്റിങ്ക്ട് വേറെ വേറെ ഇമേജ് ഉണ്ടാവണം. അതിപ്പോൾ നടന്നിട്ടില്ല. ദെയർഫോർ ദിസ് ഈസ് നോട്ട് വൺ വൺ ആൻഡ് ഹെൻസ് ഇറ്റ് ഈസ് set to be many one function. അപ്പോൾ വൺ വൺ ഫംഗ്ഷൻ എന്താണ്, മെനി വൺ ഫംഗ്ഷൻ എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. സി ദിസ് എക്സാമ്പിൾ.
function f3 is given from A to B. Is it 1-1 function by the property ortho? 1-1 function. What is 1-1 function? A distinct element has distinct image. 1 in image A, 2 in image B, 3 in image C, 4 in image D. Okay, it is 1-1 function. A is acting as image only for 1, B only for 2, C only for 3, D only for 4. ഇതിൻ്റെ കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഇത് 1-1 ഫംഗ്ഷൻ ആണോ എന്ന് ചോദിച്ചിട്ടുള്ളൂ. 1-1 ഫംഗ്ഷൻ ആണ് അല്ലേ. f3 ഓഫ് 1 എ, f3 ഓഫ് 3 സി, f3 ഓഫ് 2 ബി, f3 ഓഫ് 4 ഡി. അങ്ങനെയാണെങ്കിൽ f3 ഓഫ് ഡാഷ് ഈക്വൽ ടു ഏതിൻ്റെ ഇമേജ് ആണ് ഈ? അത് നമുക്ക് അവിടെ ഡിഫൈൻ ചെയ്തിട്ടില്ല, ഇവിടെ നേരെ മാർക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മളൊരു 5 എഴുതിയിട്ടുണ്ടെങ്കിൽ നേരോ മാർക്ക് ക്യാൻ ബി ഡ്രോൺ ഫ്രം ദിസ് 5 to E. അപ്പോൾ 1-1 ആവുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെ കൊടുത്തിട്ടില്ല. സോ ഇത് ബാക്കിയായി പോയി അല്ലേ. ഇത് ഇവിടെ നിന്ന് എടുത്ത് കളഞ്ഞാൽ ABCD എന്നുള്ള സ്റ്റൈൽ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഇവിടെ ഫ്രീ, ഇവിടെ ഫ്രീ ആയി നിൽക്കുന്നു. അത് ഒന്നിൻ്റെയും ഇമേജ് അല്ല. അങ്ങനെ വന്നാൽ ആ ഫംഗ്ഷൻ നമ്മൾ പറയും ഓൺ ടു ഫംഗ്ഷൻ എന്ന് പറയും. ഓൺ ടു ഫംഗ്ഷൻ. അപ്പം എന്താ ഓൺ ടു ഫംഗ്ഷൻ? എ ഫംഗ്ഷൻ F from A to B is said to be on to if every element of the set B is the image of some elements of the set capital A under the function F3 or F. എന്താണ് ഇവിടെ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തത്? ബിയിലുള്ള എവരി എലമെൻ്റ്, എല്ലാ എലമെൻറ്റും ഇമേജുകളായിരിക്കണം. ആരുടെ? എയിലുള്ള എലമെൻസിൻ്റെ ഇമേജുകളായിരിക്കണം. അല്ലേ, ചുരുക്കി പറഞ്ഞാൽ ഒരു എലമെൻറ്റും രണ്ടാമത്തെ സെറ്റിൽ ഫ്രീ ആയിട്ടുണ്ടാവാൻ പാടില്ല. അതൊരു എത്രയേ ഉള്ളൂ, ഫംഗ്ഷൻ ആവണം. ബിയിലൊക്കെ മൊത്തം ഏറെ മാർക്ക് വന്നിട്ടുണ്ടാവണം. അപ്പോൾ എ ഫംഗ്ഷൻ എഫ് ഫ്രം എ ടു ബി ഈസ് എറ്റ് ടു ബി ഓൺ ടു ഇഫ് എവരി എലമെൻറ്റ് ഓഫ് ദ സെറ്റ് ബി ഈസ് എ ഇമേജ് ഓഫ് സം എലമെൻറ്റ്സ് ഓഫ് ദ സെറ്റ് എ അണ്ടർ ദ ഫംഗ്ഷൻ എഫ്. ലുക്ക് whether F3 is 1-1 or not. Yes, it is 1-1. Whether F3 is many-1? No, many-1 അല്ല. Whether F3 is on-2? No, ഇത് on-2 അല്ല. അപ്പോൾ ഇത് മാറിയെങ്കിൽ എന്താവും? on-2 ആവുമായിരുന്നു അല്ലേ. അപ്പം ഈ ആണ് ഇവിടെ പ്രശ്നം. അപ്പോൾ ഇത് നമ്മളിപ്പം ഓൺ ടു ഫംഗ്ഷന് നോൺ എക്സാമ്പിൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പം കാര്യങ്ങൾ ഡിഫൈൻ ചെയ്തത്. എന്താണ് ഓൺ ടു ഫംഗ്ഷൻ എന്ന കാര്യമാണ് നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത്. ലുക്ക് അറ്റ് ദ എക്സാമ്പിൾ. F4 ഈസ് എ ഫംഗ്ഷൻ ഡിഫറെൻ്റ് ഫ്രം എ ടു ബി. ലുക്ക് വെദർ ദ ഫംഗ്ഷൻ F4 ഈസ് 1-1. ക്ലിയർലി 1-1 കണ്ടല്ലേ. ഇറ്റ് ഈസ് എ ഫംഗ്ഷൻ. അപ്പോൾ ഇതിൽ ഏറെ മാർക്ക് എല്ലായിടത്തും പോകണം. ഇറ്റ് ഇസ് എ ഫംഗ്ഷൻ വിത്ത് ദ പ്രോപ്പർട്ടി ഓഫ് 1-1 ഫംഗ്ഷൻ. സോ എ ഈസ് ദ ഇമേജ് ഓൺലി ഫോർ 1 ഓഫ് ദ എലമെൻറ്റ് ക്യാപിറ്റൽ എ. ബി ഈസ് ദ ഇമേജ് ഓഫ് സെറ്റ് ഓഫ് ദ എലമെൻറ്റ് 2 ഓഫ് ക്യാപിറ്റൽ എ. സി 3-ൻ്റെയാണ്, ഡി 4-ൻ്റെയാണ്. അപ്പോൾ ഡിസ്റ്റിങ്ക്ട് എലമെൻറ്റ് ഓഫ് ദ സെറ്റ് ക്യാപിറ്റൽ എ ഹാസ് ഡിസ്റ്റിങ്ക്ട് ഇമേജ് ഓഫ് സെറ്റ് ക്യാപിറ്റൽ ബി എന്ന് കാണാൻ പറ്റും നമുക്ക്. പിന്നെ ഇവിടെ ആരും ബാക്കിയുമില്ല, എല്ലാം തീർന്നു, ഓൺ ടു. സോ ദിസ് ഫംഗ്ഷൻ ഈസ് ബോത്ത് 1-1 ആൻഡ് ഓൺ ടു. F4 ഈസ് 1-1. യെസ്, ഇറ്റ് ഈസ് 1-1. ഈസ് ഇറ്റ് ഓൺ ടു? യെസ്, ഇവിടെ ബാക്കിയില്ല, എല്ലായിടത്തും വേറെ മാർക്ക് കവർ ആയിട്ടുണ്ട്. ഓൺ ടു. സോ F4 ഈസ് ഓൺ ടു. ഈസ് F4 ബൈജക്റ്റീവ്? എന്താ ബൈജക്റ്റീവ്? 1-1 ഓൺ ടു. ഇഫ് എ ഫംഗ്ഷൻ ഈസ് ബോത്ത് 1-1 ആൻഡ് ഓൺ ടു, ദെൻ ഇറ്റ് ഈസ് ബൈജക്റ്റീവ് ഫംഗ്ഷൻ. സോ F4 ഈസ് 1-1 ഫംഗ്ഷൻ. 1-1 മീൻസ് ഇൻജക്റ്റീവ്. F4 ഈസ് ഇൻജക്റ്റീവ് ഫംഗ്ഷൻ. ഈസ് F4 ഓൺ ടു? യെസ്, ഇറ്റ് ഈസ് ഓൺ ടു. ഓൺ ടു എന്ന് പറയുന്ന പേരുന്ന സബ്ജക്റ്റീവ്. സോ F4 ഈസ് സബ്ജക്റ്റീവ് ഫംഗ്ഷൻ. ഈസ് F4 ബൈജക്റ്റീവ്? 1-1 ഓൺ ടു ആണോ? യെസ്. ദെർഫോർ F4 ഈസ് ബോത്ത് 1-1 ആൻഡ് ഓൺ ടു. ദെർഫോർ F4 ഈസ് ബൈജക്റ്റീവ് ഫംഗ്ഷൻ. അപ്പോൾ നമ്മളിപ്പം എന്തൊക്കെ പഠിച്ചത്? 1-1 ഫംഗ്ഷൻ, ഓൺ ടു ഫംഗ്ഷൻ, മെനി 1 ഫംഗ്ഷൻ, പിന്നെ
both 1-1 and on 2 function. Clearly? Yes, listen here. Look at these examples. This is a function. Clear? Function that under property, okay. This is a function. Yes, okay. Is it 1-1 function? Yes, 1-1 function. Is it on 2? No, it is not on 2 because 2, 10. These two elements are free here. No arrow mark is provided for this 2 and 10. So this is not on 2. Therefore, this function is only 1-1. And hence it is not a bijective function. 1-1 on 2 on angle matter is bijective. So this is not a bijective function. This is only 1-1 function. Ito, 1-1 function. Right? On to all, therefore not a bijective. Then, yes, 1-1 function. On to, yes, on to. So this is bijective function. This one R6. It is not 1-1. This is many 1 function. Not 1-1 function, and therefore it is not a bijective function. Like the bijective, alla. Bijective on angle 1-1 on 2 on. Clearly, this is not 1-1 function. 1-1 alla, many 1 on. 1-1 alla, okay. Check whether this function is on 2. Yes, it is on 2. And the udari baki illa. No elements are remaining here. Therefore, it is on 2. So, this function is not 1-1. This function is many 1. This function is on 2. This function is not bijective. This R6 is a function. R6 is not 1-1 function. R6 is many 1 function. R6 is on 2 function. R6 is not a bijective function. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. അപ്പോൾ ഇത് നിങ്ങൾ പല പ്രാവശ്യം കണ്ട് മനസ്സിലാക്കുക. മനസ്സിലായ ഭാഗങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഫോൺ ചെയ്ത് അറിയിക്കുക. നമുക്ക് ഒന്നുകൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോട്ട്ബുക്കിൽ റെഡിയാവണം. തുടർന്നുള്ള പാഠഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. ഓക്കെ.